ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ചെറുതായിട്ടൊരു ബ്രേക്ക് ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടി നോക്കുകയാണ്. ഹോണ്ട ആക്റ്റീവയാണ്, നമ്മുടെ സാധാ ഹോണ്ട ആക്റ്റീവ, ഒരു 2016 മോഡൽ. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈറ്റ് ചേഞ്ച് ചെയ്യാൻ വേറെ ഒരു വഴിയില്ല. ഇതിന് സ്ക്രൂവോ നെട്ട് ബോൾട്ടോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മുടെ കൈകൾ കിടക്കണ പോലെ അവർ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കൈ കിടക്കണ ഒരു ഭാഗമുണ്ട് ഇതിൻ്റെ അടിഭാഗത്ത്. ആ അടിഭാഗത്തോടെ ഇങ്ങനെ വരുന്ന ഈ ജസ്റ്റ് കൈ കടത്തിയിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുക ബ്രേക്ക് ലൈറ്റിൻ്റെ. അപ്പോൾ ആ ലൈറ്റിൻ്റെ ഹോൾഡർ അടക്കം ഇങ്ങനെ വരുന്നതായിരിക്കും. കണ്ട, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഹോൾഡർ. ഇതിപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റ് ആക്ച്വലി പോയതാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതെടുക്കാൻ പറ്റുന്നതായിരിക്കും. എന്നിട്ട് ഇത് ബൾബ് ഇപ്പോൾ ആക്ച്വലി കണ്ടറിയാം, ഇത് ഓൾറെഡി ഫ്യൂസായി പോയതാണ്. അപ്പോൾ നമുക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിൾ പ്രൊസീജിയറാണ്. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് കൈയിട്ടിട്ട് എടുക്കേണ്ടത്. അപ്പോൾ വീണ്ടും കാണാം. താങ്ക്